കേരളം കേരളം തമിഴ്നാട് കർണാടക ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ ഇംഗ്ലീഷിൽ എന്താ അതിനെ പറയാ? കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, പിന്നെ വയനാട് ഇതൊക്കെ അതിന് ഇംഗ്ലീഷ് പറയും. ആർക്ക് മുബാസ് പറയുന്നത്? കൺട്രി എന്ത് ചെയ്യാ റബ്ബേ ഞാൻ ചെയ്യുന്നത്? 10 പനന്തട്ട ഒച്ച ചത്ത് കുത്തിയിരുന്നു. 10 തനന്തത്ത ആ ശരി പറയട്ടെ. അറിയൂല. വടിയെടുത്ത് കുടിക്കുന്നു, കുളിയെടുത്ത് പഠിക്കുന്നു, വടിയെടുത്ത് കുടിക്കുന്നു, കുളിയെടുത്ത് പഠിക്കുന്നു, വടിയെടുത്ത് കുളിക്കുന്നു, കുളിയെടുത്ത് ഓടെ ചങ്ങായിരുന്നു.